Hi guys, തിരിച്ചു വന്നിരിക്കുന്ന വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുക റിയൽ ലൈഫ് മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് ബോട്ട്സ് എയർഡോപ്സ് 411 ANCയുടെ ഇന്ന് നമ്മൾ ഡിഫറെൻറ്റ് സിനാരിയോസിൽ ട്രൈ ചെയ്ത് നോക്കും, ടെസ്റ്റ് ചെയ്ത് നോക്കും. പിന്നെ നമ്മൾക്ക് സംസാരിക്കാം ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്, ഇതുകൊണ്ട് എന്ത് എക്സ്പെക്റ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ചെയ്യുക ട്രാഫിക് സൗണ്ട് ടെസ്റ്റ് സീസൺ മോളിൻ്റെ വെളിയിൽ. ഇവിടെ ഇപ്പം ഒത്തിരി ട്രാഫിക് ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ഹോക്കിംഗ് സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ചെയ്യുക ട്രാഫിക് സൗണ്ട് ടെസ്റ്റ് സീസൺ മോളിൻ്റെ വെളിയിൽ. ഇവിടെ ഇപ്പം ഒത്തിരി ട്രാഫിക് ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ഹോക്കിംഗ് സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. ഓക്കെ, ഇപ്പം നമ്മൾ വാട്ടർ സൗണ്ട് ടെസ്റ്റ് ചെയ്യുക സീസൺ മോളിൻ്റെ വെളിയിൽ. ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച കേൾക്കാൻ പറ്റുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഓവർ പവറിംഗ് ഇല്ല. ഓക്കെ, ഇപ്പം നമ്മൾ വാട്ടർ സൗണ്ട് ടെസ്റ്റ് ചെയ്യുക സീസൺ മോളിൻ്റെ വെളിയിൽ. ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച കേൾക്കാൻ പറ്റുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഓവർ പവറിംഗ് ഇല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഫുഡ് കോർട്ടിലാണെങ്കിൽ, മോളിലാണെങ്കിൽ, ഒത്തിരി ആൾക്കാരുണ്ടെങ്കിൽ. ഇപ്പം ഇവിടെ ഒത്തിരി ആൾക്കാരുടെ സൗണ്ട് ഉണ്ട്, കൊച്ചുകളുടെ സൗണ്ട് ഉണ്ട്, മ്യൂസിക്കിൻ്റെ സൗണ്ട് ഉണ്ട്. ഇപ്പം വെക്കേഷനാണ്, അതിനാൽ ഒത്തിരി കൊച്ചുകളുണ്ട് ഇവിടെ. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഫുഡ് കോർട്ടിലാണെങ്കിൽ, മോളിലാണെങ്കിൽ, ഒത്തിരി ആൾക്കാരുണ്ടെങ്കിൽ. ഇപ്പം ഇവിടെ ഒത്തിരി ആൾക്കാരുടെ സൗണ്ട് ഉണ്ട്, കൊച്ചുകളുടെ സൗണ്ട് ഉണ്ട്, മ്യൂസിക്കിൻ്റെ സൗണ്ട് ഉണ്ട്, വെക്കേഷൻ കൊച്ചുകളുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇല്ലാതെ, അല്ലെങ്കിൽ സൈക്കിൾ ഓടിക്കുമ്പം, അല്ലെങ്കിൽ ഒത്തിരി വിൻഡി സിനാരിയോസാണെങ്കിൽ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഹെൽമെറ്റ് ഇട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ ഈ സിനാരിയോയിൽ നമ്മുടെ ഇയർഫോൺ ഹെൽമെറ്റിൻ്റെ അകത്താണ്. അത് കാരണം നമ്മൾ ഒച്ച വെളിയിലത്തെ ഒച്ച അത്ര വരില്ല, സൗണ്ട് നമ്മുടെ വിൻഡിൻ്റെ സൗണ്ട് അത്ര വരില്ല, പക്ഷെ കുറച്ചൊക്കെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കാണും. ഓക്കെ, ഇപ്പോൾ വൈദ്യുതി ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഹെൽമെറ്റ് ഇട്ട് ഇത് യൂസ് ചെയ്യുമ്പം ഈ സിനാരിയോയിൽ നമ്മളുടെ ഇയർഫോൺ ഹെൽമെറ്റിന്റെ അകത്താണ്. അത് കാരണം നമ്മൾക്ക് ഒരു ഒച്ച ഒന്നും വെളിയിലത്തെ ഒച്ച അത്ര വരില്ല, സൗണ്ട് നമ്മുടെ വിൻഡിന്റെ സൗണ്ട് അത്ര വരില്ല, പക്ഷെ കുറച്ചൊക്കെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കാണും. ഓക്കെ, ഇപ്പൊ വൈദ്യുതി ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുമ്പം നമ്മളുടെ വെളിയിലത്തെ അത്ര ഒച്ച ഒന്നും അകത്ത് വരില്ല, പക്ഷെ നമ്മളുടെ ഒച്ച തന്നെ ഇതിന്റെ അകത്ത് എക്കോ ആവും. ഇപ്പൊ ആ എക്കോ ചിലപ്പോഴൊക്കെ ഒത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും, നമ്മൾക്ക് നല്ലപോലെ കേൾക്കാൻ പറ്റില്ല. ആ സമയം നമ്മൾക്ക് നമ്മളുടെ ഒച്ച കുറയ്ക്കണം. ഒത്തിരി ലൗഡ് സംസാരിക്കരുത്. ലൗഡ് സംസാരിച്ചാൽ ഇതിന്റെ ഒച്ച ഒത്തിരി ക്രാക്ക് ആവും, പിന്നെ എക്കോ ഒത്തിരി വരും. അത് നോർമലാണ്, എല്ലാ ഇയർഫോണിലും അതാവും. സ്പെഷ്യലി നോയിസ് ക്യാൻസലിംഗ് ഇയർഫോണിൽ ഇതൊരു വലിയ പ്രോബ്ലം. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇതൊരു ഡിഫറെൻറ്റ്
മൈക്രോഫോണാണ്, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് വേണ്ടി. ബേസിക്കലി ഞാൻ ഇങ്ങനത്തെ ഇയർഫോൺസൊക്കെ ബഡ്ജറ്റ് ഇയർഫോൺസൊക്കെ ഇയർഫോൺസ് എന്തെങ്കിലും ട്രൈ ചെയ്യുമ്പം അതിൽ നോയ്സ് ക്യാൻസലേഷൻ നല്ലതായിരിക്കും അല്ലെങ്കിൽ കേടായിരിക്കും, ബാക്കി ഒരു പ്രോബ്ലം വരില്ല. ഇവിടെ നോയ്സ് ക്യാൻസലേഷൻ ഒത്തിരി നല്ലതായിരുന്നു. ഇപ്പം 2000 റുപ്പീസിന് വേണ്ടിയിട്ട് ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ ഒത്തിരി നല്ലതാണ്. ഒരു നമ്മൾ ഹെൽമെറ്റ് ഇട്ട് ക്ലോസ് ഹെൽമെറ്റിൽ ഒച്ച വരുന്നത് അത് കുറച്ച് എക്കോ കൂടുതലായിരുന്നു, പക്ഷെ അത് നോർമലാണ്, എല്ലാ ഇയർഫോണിലും ആ എക്കോ വരും. ആ സമയം എനിക്ക് ഒരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്തു. ഇതിൻ്റെ മെയിൻ മൈക്കിനാണ് പ്രോബ്ലം. ഇതിൻ്റെ നോയ്സ് ക്യാൻസലിങ് മൈക്കൊക്കെ ഒത്തിരി നല്ലതാണ്. മെയിൻ മൈക്ക്, നിങ്ങളുടെ ഒച്ച പിക്ക് ചെയ്യുന്ന മൈക്ക് അത്ര നല്ല പെർഫോം ചെയ്യുന്നില്ല. അത് വോക്കൽ എംഫസൈസ്ഡ് മൈക്രോഫോൺ അല്ല. അത് കാരണം നിങ്ങൾക്ക് കാണാം, നോർമൽ സെനാരിയോസിലും ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ഒച്ച കുറച്ച് മഫിൾഡ് ആണ്. മാസ്ക് ഇട്ടിട്ടാണോ ഇടാതെയാണോ എന്താണെങ്കിലും കുറച്ച് മഫിൾഡ് ആണ്. ആ ക്വാളിറ്റി മൈക്കിൻ്റെ അത്ര നല്ലതല്ല. നോയ്സ് ക്യാൻസലേഷൻ പക്ഷേ നല്ലതാണ്. ഇതൊരു മിക്സ്ഡ് ഫീലിംഗ് ആയിപ്പോയി എനിക്ക് വേണ്ടിയിട്ട്. പക്ഷേ എനിവേസ് എനിക്കെൻ്റെ സൗണ്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ബേസ് ഒത്തിരി നല്ലതാണ്, ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി ഒത്തിരി നല്ലതാണ്, ഇതിൻ്റെ കൺട്രോൾസ് ഒക്കെ ഒത്തിരി നല്ലതാണ്, എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ മെയിൻ മൈക്ക് നിങ്ങളുടെ ഒച്ച പിക്ക് ചെയ്യുന്നത് അത് കുറച്ച് ആവറേജ് പെർഫോമൻസാണ്. ഇൻ ദി എൻഡ് നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു, നിങ്ങൾക്ക് പെർഫോമൻസ് സ്വയം ഡിസൈഡ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അല്ലയോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇയർഫോൺ ഓർഡർ ചെയ്യാം. ഈ ഇയർഫോണിൻ്റെ ലിങ്കും ഞാൻ വീഡിയോയിൽ ഇടാം. ഈ സെയിം വീഡിയോ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ അതിൻ്റെയും എൻ്റെ അടുത്ത് 2 ചാനലുണ്ട്, വേറെ 2 ചാനലുണ്ട്, അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. മാത്രമേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാം വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.